हाई फ्रेंड्स या विष्णुराज आयूर् एल प्रिय कूट कॉम्पिटेटिव क्राकर क्लास स्वागत अब नाम डिस्कस नाम पी एस उद्योगार्थ कुरे नाला वाल परीक्ष ना मिले वह परीक्षय बंद प्रधानपेट वस्तु नाम डिस्कस ओके अब आद्य पी एस परीक्ष एवर अलग नीवल पी एस परीक्षल ऐल वे एत्र कट ऑफ या जिल वैचल जोलि कमो धारा आशय कुछ ना उद्योग मनसलू अल्लाह सोल्यूशन ई क्लास अब ई क्लास निणम आरुम स्किप्पो प्रधानपेट डेटसाणी एल क्लास का वलिए प्रयोजन चलो निोली आद्य प्रधानपेट संभव वीडियो कम वीडियो का निरे संशय मारकूँ ओके अब नमुक नम्बे क्लास अब निदाना कॉम्पिटेटिव क्राकर क्लास का नमें चानल सब्सक्राइब ओके अब नमुक नमें क्लास श्रद्धि अब नाम पलर्क संशय विज्ञापन वह विज्ञापन वनो या अपेक्षित क्यों ओके विज्ञापन वन रूम नवंबर मुपति विज्ञापन वह आ डेट ओर्त वे रूम नवंबर मुपद अब नमुक तोट दिवस मुझे अपेक्षित अब आ विज्ञापन दिवस ओर्त वे रूम नवंबर अब आरुम आशंक आवश्यम विज्ञापन वन वराे ओके इन नाम नीवल उद्योग संशय वरू इन रांग लिस्ट नीवलो एत्र पे नियम किटी अमुक कड़कम ओके अब ऑगस्ट लिस्ट नीवल वह अब प्रवर्ती नियम रांग लिस्ट नीवल वह ऑगस्ट ओके अब संशय वरू एत्र वर्ष वे कलवधि ओके मूं वर्ष वरान लिस्टिंग कलवधि अर्थ रुपस्ट वे रांग लिस्ट कलवधि ओके अब आ संशय मारो अब नमक नाम क्लास इन ऐल वो नियम एत्र कट ऑफ इतने पल उद्योग संशय चलो डेट कलक्ट बुद्धिमुट अद या डेट कलक्टी निेक ना स्थापन आ डेट कलक्टी मिले इत्र डेट अनालिस ऐकदेश धारण कल वे या जिले फिटाण या विचार क्राक कहो या श्रद्धि ओके अब अरे संपूर्ण विवर को अदुमी बंद संपूर्ण विवर को अब नमुक नोक तिवनपुरुम जिल अब रुंग लिस्ट या कंपे रुंग लिस्ट रुंग लिस्ट अदायद इन नियम लिस्ट मुंब कई अब कंपेर पटो ए कट ऑफ एन नियम ओके अब नीवल वन रुपानी रांग लिस्ट तिवनपुरुम जिल आूट पे नियम लू कट ऑफ एवुपति मूं मूं ओके इन रुगस्ट नीवल वन रुपानी इंग लिस्ट ओके आूटति पेंग लिस्टाट ओके अूटी एण पे नियम लू कट ऑफ अंपत् आ श्रद्धि नमें रांग लिस्ट नीवल वन वर्ष मूसमु ई और वर्ष मूसमे रांग लिस्टि पगति नियम कई अब पी एस पढ़ी उद्योग शुभलक्षण अब पल चोदा या पी एस पढ़ी कई जोली कमो पी एस परीक्ष परशील प्रयोजनों अब वेदाण नोकब नमें रांग लिस्ट वन और वर्ष कई पगति आलका जोली प्रवेश कई अब इन आंग लिस्ट रू वर्ष कलवधि अब ई आूट पे जोली क्या साध्य अब रुपत्ंग लिस्टानी नामेपांग लिस्ट नियम अर्थम नामेपांग लिस्ट नमक जोली कम इन आरुमास निर्णायक आ समय फलप्रदाय उपयोग कल सरकार उद्योगस्थनागा क्लियर आो अब आ डेट नोक अब तिवनपुरुम जिले वाले प्रधानपेटा कम धारा नियम जिले ऐसा कूड़ा नियम अदान चुम्बी को धारा नियम जिले तिवनपुरुम
ഓക്കേ ഇനി കൊല്ലം ജില്ല 2018 ൽ പുറത്തിറങ്ങിയ റാങ്ക് ലിസ്റ്റിൽ നിന്നും 827 പേർ റാങ്ക് ലിസ്റ്റ് ആണ് പ്രസിദ്ധീകരിച്ചത് 68 ആയിരുന്നു കട്ട് ഓഫ് ഓക്കേ ഇനി നമുക്ക് ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റിലേ നോക്കാം ഓക്കേ 809 പേർ റാങ്ക് ലിസ്റ്റ് ആണ് 2022 ൽ പ്രസിദ്ധീകരിച്ചത് ഇതുവരെ 407 പേർക്ക് ജോലി കിട്ടി കട്ട് ഓഫ് 54.67 അവിടെ നോക്കുക നേർപാതി ആൾക്കാർക്ക് ജോലി കിട്ടി കഴിഞ്ഞു അതായത് 809 പേർ റാങ്ക് ലിസ്റ്റ് ഇട്ടു അതിൽ 407 പേർക്ക് ജോലി കിട്ടി കഴിഞ്ഞു ഓക്കേ കട്ട് ഓഫ് 54.67 ഓക്കേ ഇനി പത്തനംതിട്ട നമ്മുടെ 2018 റാങ്ക് ലിസ്റ്റിൽ നിന്നും 576 പേർക്കാണ് നിയമനം കിട്ടിയത് ഓക്കേ 48.33 ആയിരുന്നു കട്ട് ഓഫ് ഇനി 2022 പുറത്തു വന്ന റാങ്ക് ലിസ്റ്റിൽ 571 പേരുടെ ലിസ്റ്റാണ് ഇട്ടത് ഓക്കെ 324 പേർക്ക് നിയമനം ലഭിച്ചു കഴിഞ്ഞു ശ്രദ്ധിക്കുക 571 പേരുടെ ലിസ്റ്റിൽ 324 പേർക്ക് നിയമനം ലഭിച്ചു കഴിഞ്ഞു അവർ സർക്കാർ സർവീസ് പ്രവേശിച്ചു കഴിഞ്ഞു ഓക്കെ കട്ട് ഓഫ് 53 ഓക്കെ ഇനി ആലപ്പുഴ 2018 പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റിൽ നിന്നും 646 പേർക്ക് ജോലി കിട്ടി കട്ട് ഓഫ് 71 ഇനി 2022 പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റിൽ നിന്നും 707 പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത് അതിൽ തന്നെ 331 പേർക്ക് ജോലി കിട്ടി 2022 നമ്മൾ ആലപ്പുഴ ജില്ലയിൽ 707 പേരുടെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി അതിൽ 331 പേർക്ക് ജോലി കിട്ടിക്കഴിഞ്ഞു ഓക്കെ 48.67 ആയിരുന്നു കട്ട് ഓഫ് ഓക്കെ അടുത്തത് കോട്ടയം ജില്ല 2018 794 പേർക്കാണ് ജോലി കിട്ടിയത് 65.33 ആയിരുന്നു കട്ട് ഓഫ് 2022 ആയപ്പോഴേക്കും 845 പേരുടെ ലിസ്റ്റ് അവർ പ്രസിദ്ധീകരിച്ചു അതിൽ 332 പേർക്ക് ജോലി ലഭിച്ചു കഴിഞ്ഞു കട്ട് ഓഫ് 54.67 ഇത്രയും കിട്ടിയല്ലോ അപ്പം നിങ്ങൾക്ക് ഓരോ ജില്ലകളുടെയും മനസ്സിലായോ നിയമനത്തിൻ്റെ രീതി മനസ്സിലായോ അല്ലെങ്കിൽ ഒഴിവുകളുടെ രീതി മനസ്സിലായോ കട്ട് ഓഫിൻ്റെ രീതി മനസ്സിലായോ ഇതെല്ലാം പ്രധാനമാണ് എത്ര ഒഴിവുണ്ടെന്നുള്ളത് പ്രധാനമാണ് എത്ര കട്ട് ഓഫ് ഉണ്ടെന്നുള്ളത് പ്രധാനമാണ് അപ്പോൾ നമ്മൾ കട്ട് ഓഫ് കുറവാണെന്ന് കരുതി ചിലപ്പോൾ എല്ലാവരും കൂടെ എന്ത് ചെയ്യും ഈ കട്ട് ഓഫ് കുറവ് വരുന്ന ജില്ലയിൽ പോയി എഴുതും പക്ഷേ അവിടെ ഒഴിവില്ലെങ്കിൽ പ്രയോജനമുണ്ടോ ഇല്ല അപ്പോൾ ഒഴിവ് ഒരു പ്രധാന ഘടകമാണ് ഒഴിവ് പ്രധാന ഘടകമാണ് കട്ട് ഓഫ് പ്രധാന ഘടകമാണ് ഓരോന്നും പ്രധാനമാണ് അപ്പോൾ ആ സമ്പൂർണ്ണ ഡേറ്റയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അപ്പോൾ നിങ്ങൾ ഇനി അപേക്ഷിക്കാൻ മുമ്പ് ഇതെല്ലാം പരിശോധിക്കണം ഓക്കെ ഇനി ഇടുക്കി 2018 587 പേർക്ക് ജോലി കിട്ടി കട്ട് ഓഫ് എന്ന് പറയുന്നത് 72.67 ആയിരുന്നു ഇനി 2022 പ്രസിദ്ധീകരിച്ച ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റിൽ 581 പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത് 268 പേർക്ക് ജോലി കിട്ടിക്കഴിഞ്ഞു കട്ട് ഓഫ് 49 കട്ട് ഓഫ് 49 ഇനി എറണാകുളം ജില്ല 2018 1146 പേർക്ക് ജോലി കിട്ടി 50.67 ആയിരുന്നു കട്ട് ഓഫ് 2022 ആയപ്പോഴേക്കും 1186 പേരുടെ ലിസ്റ്റ് ഇട്ടു 543 പേർക്ക് ജോലി കിട്ടി കട്ട് ഓഫ് 53 അതൊന്നും ശ്രദ്ധിക്കുക റാങ്ക് ലിസ്റ്റ് ഉള്ളതിൻ്റെ നേർപകുതിയോട് ആൾക്കാർക്ക് സർവീസ് പ്രവേശിച്ചു കഴിഞ്ഞു എൻ്റെ ഐഡിയ കിട്ടിയല്ലോ ഇനി തൃശ്ശൂർ ജില്ല 2018 1067 പേർക്ക് ജോലി കിട്ടി 69 കട്ട് ഓഫ് ഓക്കെ ഇനി നമ്മുടെ 2022 വന്ന റാങ്ക് ലിസ്റ്റിൽ 1039 പേരുടെ ലിസ്റ്റാണ് തയ്യാറാക്കിയിരിക്കുന്നത് അതിൽ തന്നെ 461 പേർക്ക് ജോലിക്ക് കിട്ടിക്കഴിഞ്ഞു കട്ട് ഓഫ് 55.33 ഓക്കെ അപ്പോൾ കട്ട് ഓഫ് ശ്രദ്ധിക്കുക പാലക്കാട് ജില്ല 969 പേർക്ക് 2018 ജോലി ലഭിച്ചു 49 കട്ട് ഓഫ് 2022 റാങ്ക് ലിസ്റ്റിൽ 961 പേരുടെ ലിസ്റ്റ് തയ്യാറാക്കി അതിൽ 390 പേർ സർവീസിൽ പ്രവേശിച്ചു കഴിഞ്ഞു കട്ട് ഓഫ് 54 ശ്രദ്ധിക്കുക നിങ്ങളെല്ലാ റാങ്കിലും ശ്രദ്ധിക്കുക പകുതിയോളം ആൾക്കാർ ഒരു വർഷവും 3 മാസവും കൊണ്ട് സർവീസിൽ കയറി കഴിഞ്ഞു അത് വളരെ പ്രധാനപ്പെട്ട നിയമനത്തിൻ്റെ വേഗതയാണ് പലരും പറയാറുണ്ട് വിമർശനങ്ങൾ നടത്താറുണ്ട് പക്ഷേ നിങ്ങൾക്ക് ഈ റാങ്ക് ലിസ്റ്റ് പരിശോധിക്കും മനസ്സിലാവും നിയമനം വലിയ വേഗതയിൽ നടന്നുകൊണ്ട് മുമ്പത്തേതിനേക്കാൾ വേഗതയിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു അതായത് ഒരു വർഷവും 3 മാസവും കൊണ്ട് പകുതി ആൾക്കാർക്ക് നിയമനം കിട്ടിക്കഴിഞ്ഞു ഇനി 2 വർഷമുണ്ട് അപ്പോൾ ബാക്കി നിയമനം നടക്കും അപ്പോഴേക്കും നമ്മുടെ അടുത്ത റാങ്ക് ലിസ്റ്റ് 2025 ആയപ്പോഴേക്കും നമ്മുടെ ഇനി നിങ്ങൾ എഴുതാൻ പോകുന്ന റാങ്ക് ലിസ്റ്റിൽ നിയമനം തുടങ്ങി കഴിയും നിങ്ങൾക്കും ഇതേ വേഗതയിൽ നിയമനം കിട്ടും അപ്പോൾ ഇനിയുള്ള 6 മാസം നിർണായകമാണ് ഞാൻ വീണ്ടും പറയുന്നു അത് ആ ശ്രദ്ധയോടുകൂടി നമ്മുടെ കോമ്പറ്റീവ് ക്രാക്കറിൻ്റെ മികച്ച അധ്യാപകരുടെ പരിശീലനത്തിലൂടെ നിങ്ങളത് ക്രാക്ക് ചെയ്യണം അതിനുവേണ്ട എല്ലാ സർവ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി ഓക്കെ ഇനി നമ്മുടെ മലപ്പുറം ജില്ല 2018 1016 പേർക്ക് ജോലി കിട്ടി കട്ട് ഓഫ് 72
ഓക്കേ കണ്ണൂർ ജില്ല 2018 983 പേർക്ക് നിയമനം ലഭിച്ചു കട്ട് ഓഫ് 51.33 ഇനി 2022 റാങ്ക് ലിസ്റ്റിൽ 960 പേർ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത് ഓക്കേ ഇതുവരെ 406 പേർക്ക് നിയമനം കിട്ടി കട്ട് ഓഫ് 55.33 ഇനി കാസർഗോഡ് ജില്ല 2018 533 പേർക്ക് ജോലി കിട്ടി കട്ട് ഓഫ് 66 2022 റാങ്ക് ലിസ്റ്റിൽ 530 പേർ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി 181 പേർക്ക് നിയമനം ലഭിച്ചു കഴിഞ്ഞു ഓക്കേ നമ്മളുടെ കട്ട് ഓഫ് 51.33 അപ്പോൾ 14 ജില്ലകളുടെയും കട്ട് ഓഫും നിയമന രീതിയും നമ്മൾ പഠിച്ചു കഴിഞ്ഞു നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം നിങ്ങൾക്ക് തീരുമാനം എടുക്കാം ഞാൻ ഏത് ജില്ല വെക്കണം ഓക്കേ ഏത് ജില്ലയിലാണ് ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് അപ്പോൾ ഒരു സ്ലൈഡ് കൂടി കാണുക ഇതാണ് ടോപ്പ് പ്രയോറിറ്റി അതായത് കൂടുതൽ നിയമനങ്ങൾ നടക്കാൻ സാധ്യതയുള്ള ജില്ലകൾ തിരുവനന്തപുരം വലിയ രീതിയിൽ നിയമനം നടക്കുന്ന ജില്ലയാണ് എറണാകുളം മികച്ച രീതിയിൽ നിയമനം നടക്കുന്ന ജില്ലയാണ് തൃശ്ശൂർ മികച്ച രീതിയിൽ നിയമനം നടക്കുന്ന ജില്ലയാണ് മലപ്പുറം മികച്ച രീതിയിൽ നിയമനം നടക്കുന്ന ജില്ലയാണ് കോഴിക്കോട് പാലക്കാട് കണ്ണൂർ ഇതാണ് ടോപ്പ് പ്രയോറിറ്റി ഓക്കെ അപ്പോൾ ഞാൻ ഉദാഹരണം പറയാം നിങ്ങൾ തെക്കൻ ജില്ലക്കാരനാണ് നിങ്ങൾ കൊല്ലം ജില്ലക്കാരനാണ് നിങ്ങൾക്ക് തൊട്ടടുത്ത ജില്ലയാണ് തിരുവനന്തപുരം അപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് എന്നാൽ പിന്നെ കൊല്ലത്തിലേക്കാൾ കൂടുതൽ ചാൻസ് തിരുവനന്തപുരത്തിനാണ് നിങ്ങൾക്ക് ആ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം ആ ജില്ലയിലേക്ക് വയ്ക്കാം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും കൂടി ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ് ഓക്കെ ജസ്റ്റ് വേണമെങ്കിൽ ഞാൻ കമ്പയർ ചെയ്ത് കാണിച്ചു തരാം നോക്കുക തിരുവനന്തപുരത്ത് നമ്മുടെ 1441 പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത് അതിൽ തന്നെ 585 പേർക്ക് നിയമനം ലഭിച്ചു കഴിഞ്ഞു കൊല്ലം ജില്ലയിൽ 809 പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത് 407 പേർക്ക് നിയമനം ലഭിച്ചു ഞാൻ അർത്ഥം എന്ന് വെച്ചെന്നാണ് ഒരു പക്ഷേ ഈ കൊല്ലം ജില്ലയിൽ ഈ പരീക്ഷ എഴുതിയവർ തിരുവനന്തപുരത്തേക്ക് വെച്ചിരുന്നെങ്കിൽ കുറച്ച് പേർക്ക് അങ്ങനെ ജോലി കിട്ടിയാലേ ഓക്കെ അപ്പോൾ ഇതാണ് നിങ്ങൾ ഈ ചാർട്ട് പരിശോധിച്ച് നിങ്ങളുടെ ആ ഒരു നിഗമനത്തിലേക്ക് എത്തുക ഇപ്പോൾ പലരും പറയാറുണ്ട് മലപ്പുറം ജില്ല വെക്കണം തിരുവനന്തപുരം ജില്ല വെക്കണം അങ്ങനെയൊക്കെ പറയാറുണ്ട് അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കാലിബർ എന്താണ് ഒരു വിദ്യാർത്ഥി നിലയിൽ എൻ്റെ കാലിബർ എന്താണ് ഞാൻ എത്രത്തോളം ഇനി ആ രീതിയിലേക്ക് എത്തണം ഇനിയുള്ള 6 മാസം വളരെ നിർണായകമാണ് മികച്ച പരിശീലനത്തിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും നിങ്ങളുടെ നിലവാരം ഉയർത്താൻ പറ്റും നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ല തന്നെ എഴുതി ജോലി പഠിക്കാൻ പറ്റും ഇനിയുള്ള 6 മാസം വളരെ നിർണായകമാണ് അതിന് നിങ്ങൾക്ക് വേണ്ടത് മികച്ച പരിശീലനമാണ് മികച്ച അധ്യാപകരുടെ അറിവാണ് ഓക്കെ അതായത് ഇനിയുള്ള 6 മാസം നിങ്ങൾക്ക് എല്ലാ സജ്ജീകരണങ്ങളും കോമ്പറ്റീറ്റീവ് ക്രാക്കർ തയ്യാറാക്കി കഴിഞ്ഞു ഏറ്റവും മികച്ച അധ്യാപകരുടെ സേവനം ഏറ്റവും മികച്ച മെൻഡർമാരുടെ സേവനം ഏറ്റവും മികച്ച നോട്ടുകൾ എല്ലാം ഇവിടെ തയ്യാറായി കഴിഞ്ഞു ഇനി നിങ്ങളുടെ ജോലി പഠിക്കുക എന്നുള്ളത് മാത്രമാണ് അപ്പോൾ ഇനി ഇവിടുന്ന് എല്ലാ ദിവസവും മികച്ച ക്ലാസ്സുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും നിങ്ങൾ നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ ബാച്ചിൽ ജോയിൻ ചെയ്യുക നിങ്ങൾക്ക് മികച്ച രീതിയിൽ നിങ്ങളുടെ ജില്ലയിൽ തന്നെ 1-ാം റാങ്ക് വാങ്ങി അല്ലെങ്കിൽ ഏറ്റവും മികച്ച റാങ്ക് വാങ്ങി നിങ്ങൾക്ക് പാസ്സാകാൻ കഴിയും അതിനുവേണ്ട എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഇവിടുന്ന് ചെയ്യുന്നുണ്ട് അപ്പോൾ നമ്മുടെ ഈ 2024 LDC മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയാണ് ഒറ്റ പരീക്ഷയേ ഉള്ളൂ മുൻ പരീക്ഷ എന്ന് പറയുന്നത് പ്രിലിംസ് മെയിൻസ് എന്നീ 2 പരീക്ഷകളായിരുന്നു ഇനി മുതൽ നമ്മുടെ 2024 LDC എന്ന് പറയുന്ന ഒറ്റ പരീക്ഷയേ ഉള്ളൂ അപ്പോൾ ക്രാക്ക് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ് ഓക്കെ ശ്രദ്ധിക്കുക നമ്മുടെ കോമ്പറ്റിറ്റീവ് ക്രാക്കറിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് LDCയുടെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ ലഭിക്കും റെക്കോർഡ് ക്ലാസ്സുകൾ അതിൽ അവൈലബിൾ ആണ്
നമ്മുടെ കോമ്പറ്റിറ്റീവ് ക്രാക്കറിന്റെ അധ്യാപകർ ആ ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ മികച്ച രീതിയിൽ റിവൈസ് ചെയ്ത് നിങ്ങളെ മനപാഠമാക്കി മാറ്റും ആ പഠിച്ച ക്ലാസ്സുകൾ നിങ്ങൾക്ക് റിവൈസ് ചെയ്ത് നിങ്ങളുടെ ഉള്ളിലേക്ക് അത് പൂർണ്ണമായി എത്തുന്ന രീതിയിലേക്ക് റിവിഷൻ നടത്തും ഏതൊരു പരീക്ഷയും ഉദ്യോഗാർത്ഥിക്ക് വേഗത ലഭിക്കണമെങ്കിൽ മോഡൽ പരീക്ഷകൾ ആവർത്തിച്ച് പരിശീലിക്കണം അപ്പോൾ മോഡൽ പരീക്ഷകളുടെ വലിയ ഒരു ശേഖരം തന്നെ കോമ്പറ്റിറ്റീവ് ക്രാക്കറിലുണ്ട് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അത് ചെയ്ത് പഠിക്കാം അപ്പോൾ നിങ്ങളുടെ വേഗത കൂടും നിങ്ങൾക്ക് ക്ലാസ് ടൈമിൽ നിങ്ങളുടെ പരീക്ഷ ഹാളിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് വേഗത കൂടും അതാണ് ഏറ്റവും പ്രധാനം പിന്നെ നോട്ടുകൾ എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ നമ്മൾ സജ്ജമാക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് അത് വളരെ പ്രയോജനം ചെയ്യും അപ്പോൾ ശ്രദ്ധിക്കുക നമ്മുടെ ബാച്ച് ഇപ്പോൾ പുതിയ ബാച്ച് നവംബർ 25-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഓക്കെ അപ്പോൾ നിങ്ങളുടെ കോമ്പറ്റിറ്റീവ് ക്രാക്കറിൻ്റെ ഏറ്റവും മികച്ച സേവനം നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഓക്കെ നിങ്ങൾ ഈ മൊബൈൽ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക 85 90 20 23 23 ഇതിലേക്ക് കോൺടാക്ട് ചെയ്യുക നിങ്ങൾക്ക് വേണ്ട എല്ലാ ഡീറ്റെയിൽസ് അതിന് ലഭിക്കും അപ്പോൾ എല്ലാവരും നമ്മുടെ കോമ്പറ്റിറ്റീവ് ക്രാക്കറിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക കോഴ്സിൽ ജോയിൻ ചെയ്യുക ഏറ്റവും മികച്ച റാങ്ക് നേടി നിങ്ങളുടെ ജീവിതത്തിലെ ഒരു നിർണായക സമയത്തെ സ്വാഗതം ചെയ്യുക എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വിജയാശംസകൾ താങ്ക്സ്